അസ്സലാമലൈക്കും. ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കോക്കനട്ട് ഷെൽ ക്രാഫ്റ്റാണ്. അതെങ്ങനെയാണ് നമുക്ക് ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് ആദ്യം നമ്മൾ കോക്കനട്ട് ഷെല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ സാൻഡ് പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തീ കത്തിച്ചിട്ട് അതിൻ്റെ നാരുകൾ കളയാനും പറ്റും. അതിനുശേഷം ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോക്കനട്ട് ഷെല്ലിൻ്റെ ഉള്ളിൽ നമ്മൾ വൈറ്റ് പെയിൻറ്റ് കോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് അല്ലാതെ ഏതൊരു ലൈറ്റ് കളർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിവിടെ വൈറ്റ് കളറാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വൈറ്റ് കളർ നമുക്ക് കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് വൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ഫുള്ളായിട്ട് വൈറ്റ് കളറ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫുള്ളായിട്ട് കളർ ചെയ്തതിന് ശേഷം ഒരു ബഡ്സോ അല്ലെങ്കിൽ ചെറിയ ബ്രഷൊക്കെ കിട്ടും. ആ ബ്രഷ് വെച്ചിട്ടോ നമ്മൾ ചെറിയ ചെറിയ ഡോട്ട്സ് അങ്ങനെ കുത്തി കൊടുക്കുക. ഞാനിവിടെ ഒരു പിങ്ക് കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഫസ്റ്റ് റോ ഫുള്ളായിട്ട് കളർ ചെയ്തതിന് ശേഷം സെക്കൻഡ് റോ നമുക്ക് ഓറഞ്ച് വെച്ച് ഡോട്ട് ഇട്ട് കളർ ചെയ്യാം. ഇതുപോലെ ആ സെക്കൻഡ് റോ ഫുള്ളായിട്ട് കവർ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് തേർഡ് റോയിൽ യെല്ലോ കളറ് പെയിൻറ്റ് വെച്ച് ഡോട്ട് ഇടാം. ഇതുപോലെ തേർഡ് റോയും യെല്ലോ കളർ വെച്ച് കവർ ചെയ്തതിന് ശേഷം ഫോർത്ത് റോ നമുക്ക് ഒരു ഗ്രീൻ കളർ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. നമ്മൾ ബഡ്സ് വെച്ച് കളർ ചെയ്യുമ്പോൾ വേറെ വേറെ ബഡ്സ് എടുക്കാൻ വേണ്ടി സൂക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കളർ ചെയ്ത കളർ തന്നെ വീണ്ടും നമ്മൾ കളർ ചെയ്യുമ്പോൾ വരാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ബ്ലൂ കളർ വെച്ച് ചെയ്യാം. കളർ ചെയ്തതിന് ശേഷം അടുത്തത് പർപ്പിൾ കളർ കൊണ്ട് നമുക്ക് ചെയ്യാം.
ഇതുപോലെ പർപ്പിൾ വെച്ച് ഡോട്ട്സ് ഇട്ട് കളർ ചെയ്തതിന് ശേഷം അടുത്തത് നമുക്ക് ഒരു റെഡ് കളർ വെച്ച് ചെയ്യാം. റെഡ് കളർ വെച്ചും ചെയ്തതിന് ശേഷം നമുക്ക് അതിനുള്ളിലായിട്ട് ഒരു ഭംഗിക്ക് നമുക്കൊരു പിങ്ക് കളറും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഭംഗിയുള്ളൊരു ക്രാഫ്റ്റ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.